നമുക്കൊരു മാംഗോ ഷേക്ക് ഉണ്ടാക്കാം, മാംഗോ മിൽക്ക് ഷേക്ക്. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമുക്ക് നാട്ടിൽ മാങ്ങയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും, എല്ലാവർക്കും മാങ്ങയൊക്കെ പഴുത്ത് കുറച്ചൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കല്ലേ, അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ഒന്ന് ഉണ്ടാക്കി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങ ഇതുപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കുറച്ച് ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര, ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാൽ നമുക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് കാച്ചിയ പാലൊന്നുമല്ല, ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ട് ഇപ്പോൾ നല്ല കട്ടിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ഈ ഐസ് ക്യൂബ്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ നന്നായി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു കട്ടിയിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ പാല് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസാക്കരുത്, ഇതുപോലെ ഒരു കട്ടിക്ക് നമുക്ക് അടിച്ചെടുക്കണം. മധുരം നമുക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ 2 ടീസ്പൂണോ 2 ടേബിൾ സ്പൂണോ നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരും ഇഷ്ടം പോലെ ചേർക്കുക. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. നമ്മുടെ മാംഗോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എല്ലാവരും എന്നിട്ട് അഭിപ്രായം പറയുക. അതുപോലെ ന്യൂസ് വേണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.